Hi friends, Assalamu alaikum. It's me Ramsi Umar. Welcome to you are in cool video. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു മിക്സർ ഗ്രൈൻഡറിന്റെ അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഞാൻ പർച്ചേസ് ആക്കിയത് പ്രീതി മിക്സർ ഗ്രൈൻഡർ ആണ്. അപ്പോൾ പ്രീതി ബ്ലൂ ലീഫ് പ്ലാറ്റിനം ഹെവി ഡ്യൂട്ടി മിക്സർ ഗ്രൈൻഡർ ആണ് ഞാൻ പർച്ചേസ് ആക്കിയിട്ടുള്ളത്. എൻ്റെ പഴയ മിക്സും പ്രീതി തന്നെയാണ്. അപ്പോൾ കുറേ കാലം ഞാൻ യൂസ് ആക്കി, ഒരു കേടുമായിട്ടില്ല. കുറേ കാലം യൂസ് ആക്കുന്നു. അപ്പോൾ ഒന്ന് ചേഞ്ച് ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചേഞ്ച് ആക്കിയതാണ്. അപ്പോൾ ഇതിനെ പറ്റി നമുക്ക് നോക്കാം. 5 years മോട്ടോർ വാറണ്ടി ഉണ്ട്, പിന്നെ 2 years പ്രോഡക്റ്റ് ഗ്യാരണ്ടി ഉണ്ട്. അപ്പോൾ ഇതിന് മെയിൻ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ലൈഫ് ലോങ് ഫ്രീ സർവീസ് ഉണ്ട്. അപ്പോൾ ഇത് പ്രോഡക്റ്റ് നെയിമും മോഡൽ നെയിം സീരിയൽ നമ്പറൊക്കെയാണ്. അപ്പോൾ ഫ്രണ്ട്സ് നമുക്ക് അൺബോക്സ് ആക്കാം. അപ്പോൾ ഫ്രണ്ട്സ് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ആക്കുക. അപ്പോൾ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇത് ജാറിൻ്റെ അടുപ്പുകളാണ്, ജാറിൻ്റെ ലിഡ്, ഇത് കണ്ടെയ്നറാണ്. നമ്മൾ ചെറിയ ജാറുണ്ടല്ലോ ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം അടിക്കുന്നത്, അപ്പോൾ അതിന് അധികം ഉണ്ടെങ്കിൽ ഈ കണ്ടെയ്നറിലിട്ടിട്ട് നമുക്ക് മിക്സിയിലിട്ടടിക്കുക. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് അതിൻ്റെ മെയിൻ ജാറാണ്. അതിൻ്റെ ലിഡല്ല ഇത് മെയിൻ ജാർ. ഇത് 1.7 ലിറ്ററിൻ്റെ മെയിൻ ജാറ്. ജാറ് 1.5 ലിറ്ററിൻ്റെ ജാറ്. അപ്പോൾ ഈ ജാറിൽ കാണുന്ന ജാറ് 1.2 ലിറ്ററിൻ്റെ ജാറാണ്. ഇത് അരി പൊടിക്കാനുള്ള ബെസ്റ്റാണ് ഈ ജാറ്. അപ്പോൾ ഇത് ഇൻസ്ട്രക്ഷൻ എല്ലാം കറക്റ്റായിട്ട് എല്ലാവരും വായിച്ചു നോക്കുക. പിന്നെ ഓവർലോഡൊന്നും ഇടാതിരിക്കുക. ഏത് മിക്സി ആണെങ്കിലും നമ്മൾ കറക്റ്റ് എങ്ങനെ നമ്മൾ യൂസ് ചെയ്യും അത് നമുക്ക് യൂസ് ആക്കാം. അപ്പോൾ ഓവർലോഡ് ഇടാതിരിക്കുക. പിന്നെ ചൂടുള്ള സാധനം ഇട്ടടിക്കാതിരിക്കുക. പിന്നെ ഓവർലോഡായിട്ട് അങ്ങനെ ഓഫായി എന്നാൽ സ്വിച്ച് ഓഫാക്കിയിട്ട് വേണം അതിൻ്റെ താഴെ റെഡ് ബട്ടൺ ഉണ്ടല്ലോ അത് നോക്കാൻ. പിന്നെ നിങ്ങൾ മെയിനായിട്ട് നോക്കേണ്ടത്, ഇപ്പം നിങ്ങൾ മിക്സി യൂസ് ആക്കുന്നതിന് മുമ്പ് ആ ജാറിൽ ചൂടുള്ള വെള്ളം ഒഴിച്ച് ഒരു ജസ്റ്റ് ഒന്ന് തിരിച്ച് കുറച്ച് സോപ്പ് ഇട്ട് തിരിച്ച് കറക്റ്റ് ആ സോപ്പ് വെള്ളം പോകുന്നവരെ കയറ്റി പിന്നെ യൂസ് ആക്കുക. അങ്ങനെ ഡയറക്റ്റായിട്ട് യൂസ് ആക്കരുത്, അങ്ങനെ ജസ്റ്റ് കയറ്റി യൂസ് ആക്കരുത്. ഇത് കറക്റ്റായിട്ട് നിൽക്കുകയൊന്നും അനങ്ങത്തില്ല. നിങ്ങൾ കണ്ടില്ലേ താഴെ അതിൻ്റെ ലെഗ് കണ്ടില്ലേ, അതുപോലെ വെച്ചാൽ അത് കറക്റ്റായിട്ട് നിൽക്കും. അപ്പോൾ ഇത് പവർ കേബിള്. അപ്പോൾ ഫ്രണ്ട്സ് ഓരോ യൂസിന് ശേഷം നിങ്ങൾ ശരിക്കും അത് തുടച്ച് കറക്റ്റായിട്ട് നീട്ടിൽ വെക്കുക. നമുക്കപ്പോൾ മെയിൻ ജാർ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് നോക്കാം. ഒന്നും ഇടുന്നില്ല, ജസ്റ്റ് ഒന്ന് നമുക്ക് ഓണാക്കി നോക്കാം. അപ്പോൾ ഇത് മെയിൻ ജാറിൻ്റെ ലിഡല്ല, ഞാൻ അറിയാതെ ഇട്ടുപോയതാ. അത് ഞാനുണ്ടായി. അപ്പോൾ അതൊക്കെ നിങ്ങൾ സൂക്ഷിക്കണം കേട്ടോ. ഇതിന് 3 ലെവൽ കൺട്രോൾ സ്വിച്ച് ഉണ്ട്. പിന്നെ ആൻറ്റി ക്ലോക്ക് വൈസ് പൾസ് ഉണ്ട്. LED ബൾബ് ഉണ്ട്. LED ബൾബ് കണ്ടോ, LED ബൾബ്. 3 ലെവൽ കൺട്രോൾ സ്വിച്ച് ഉണ്ട്. പിന്നെ പൾസ് ഉണ്ട്. ആൻറ്റി ക്ലോക്ക് വൈസ് ആണ് പൾസ് കറക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജാറിട്ട് നോക്കാം. അപ്പോൾ ഇതാണ് ജ്യൂസ് അടിക്കുന്ന ജാറ്. അപ്പോൾ ഇതതിൻ്റെ അഡോപ്റ്ററാണ്. അപ്പോൾ ഞാൻ ഇതിൽ ജ്യൂസെല്ലാം അടിക്കുമ്പോൾ അതിൻ്റെ ഡിസ്അഡ്വാൻറ്റേജും ഇതൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ യൂസ് ആക്കുക കറക്റ്റ്. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ. എല്ലാത്തിനും ഉണ്ടാവുമല്ലോ അഡ്വാൻറ്റേജും ഡിസ്അഡ്വാൻറ്റേജിലും. അപ്പോൾ അത് ഞാൻ യൂസ് ആക്കുമ്പോൾ പറയുന്നത് അതിൻ്റെ അഡോപ്റ്ററാണ്.
ഇട്ടിട്ടുണ്ട്. ഇത് മെയിൻ ജാറിൽ ഇട്ടാണ് കേട്ടോ. ഇത് ഇഞ്ചി വെളുത്തുള്ളി അടിക്കുന്ന ചെറിയ ജാറ് 0.4 ലിറ്ററിന്റെ ഇത് ട്രാൻസ്പെറന്റ് ലിഡാണ്. ഇതാണ് കണ്ടെയ്നർ. ഈ കണ്ടെയ്നറിൽ ഞാൻ കാണിച്ചു തരാം. നമുക്ക് എന്ത് വേണ്ട കണ്ടെയ്നറിൽ ഇട്ടിട്ട് ആ ചെറിയ ജാറിലിട്ട് കാണുന്നുണ്ടാവും. ഇത് നമുക്ക് സ്റ്റോർ ആക്കി വെക്കാം. ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഇതിലടിച്ച്